കവിത ജീവാമൃതം. രചന രജനി സേതു. മനുഷ്യത്വമാം കരുതലെന്നതോർക്കാതെ മനുഷ്യന്റെ ചിന്തകൾ ഗതിമാറിടുമ്പോ മാതൃത്വമെന്നൊരു മഹനീയ ഭാവത്തിൻ മാറ്ററിയുന്നീലീ സദാചാര ചിന്തക. നെടുനാളാം കാരാഗൃഹവാസം വിധിച്ചൊരു ദുർഭരണകൂടത്തിൻ നീചകർമ്മം ഒരു തുള്ളി ദാഹനീരേകാതെ നിത്യവും പ്രാണൻ പൊലിയുവാൻ കാത്തുനിൽപ്പൂ. മരണം വരിക്കുന്ന നാൾ വരെ കാണുവാൻ പുത്രിക്ക് മാത്രം അവകാശമേകുമ്പോൾ നിലയ്ക്കുന്ന പ്രാണന് ദാഹനീർ പോലും വിലക്കുന്ന ന്യായം സഹിക്കണം പോ. പട്ടിണിക്കോലമായി മരണത്തിലേക്കുറ്റുനോക്കും പിതാവാം സൈമൺ പിടയുമ്പോ മകളാം പെറോയ്ക്കുള്ളിലുണരുന്ന പെറോയ്ക്കുള്ളിലുണരുന്ന സ്ത്രീ സഹജ സ്നേഹമാം ദുഗ്ധത്തിൻ നീരുറവ. ഒരു തുള്ളി ദാഹനീർ കിട്ടാതെ പിടയുന്ന പിതാവിൻ ദൈന്യമാം മിഴികളടയുമ്പോ സദാചാര ചിന്ത വെടിഞ്ഞവൾ ചുരത്തുന്നു ദുഗ്ധവും പ്രാണന്റെ നീരായി. അമൃതകുംഭം പോലവൾ തൻ പയോധരം പൊഴിക്കുന്ന പാലാഴിയിൽ നിന്നൊരു ചെറുകുമ്പിൽ ദാഹനീർ പ്രാണൻ തളിർക്കുവാനിറ്റിച്ചു വീഴ്ത്തുമ്പോ മാതൃത്വമെന്നൊരു ചേതോവികാരമായി ജീവൻ പകരുന്നവളെന്നർത്ഥത്തെ സത്യമായി മാറ്റും പെറോ എന്ന പേരിനെ. ഓരോ ദിനത്തിലും പിതാവിനെ കാണുമ്പോൾ ജീവൻ പകരുവാൻ മടിയാതെ നിന്നവൾ കാലമാം ചക്രം കടന്നങ്ങു പോകവേ ജീവൻ വെടിയാത്ത സൈമണെ കാണവേ സംശയദൃഷ്ടിയാൽ പാഞ്ഞടുത്തിയിടുന്നു റോമിലെ ക്രുദ്ധരാം കാവലാളൊക്കെയും. ഒക്കത്തു വിലപിക്കും കുഞ്ഞിനെയും കൊണ്ട് ജയിലഴിക്കുള്ളിലൂടൊരു കയ്യാൽ ചേർത്തു പിടിച്ച പിതാവിന്റെ നാവിലേക്കിറ്റിച്ചു വീഴ്ത്തുന്ന ദുഗ്ധവും കാണുന്നു സൈനിക. ആശ്ചര്യ കാഴ്ചകൾ കണ്ട് കോപിച്ചവർ ചക്രവർത്തി സമക്ഷത്തിങ്കലെത്തിച്ചു വാർത്തകൾ കാട്ടുതീ പോലെ പടർന്നതും റോമാ സാമ്രാജ്യം കലുഷിതമായി തീർന്നു. ന്യായവും നീതിയും രണ്ടും സമം ചേർത്ത് അവസാന യുദ്ധത്തിൽ വിജയം വരിച്ചവർ. ന്യായവും നീതിയും രണ്ടും സമം ചേർത്ത് അവസാന യുദ്ധത്തിൽ വിജയം വരിച്ചവർ സൈമണെ പെറോയോടൊപ്പം മോചിപ്പിച്ചു പുതുനിയമം വിരചിച്ചു നവചിന്തയിൽ. പുതുനിയമം വിരചിച്ചു നവചിന്തയിൽ.
ശബ്ദം മധു കാടാമ്പാട്.